നമസ്കാരം. സർക്കാർ സംവിധാനങ്ങൾ നോക്കുകുത്തിയാവുമ്പോൾ മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ ആവർത്തിക്കുകയാണ്. താനൂർ ബോട്ട് ദുരന്തം കേരളത്തെ നൊമ്പരത്തിലാറ്റിയെങ്കിൽ കൊട്ടാരക്കരയിൽ ആകസ്മികമായി ഉണ്ടായ ഒരു ഡോക്ടറുടെ കൊലപാതകം രാജ്യത്തെ തന്നെ ഞെട്ടിച്ച സംഭവമായി മാറി. ഈ വിഷയമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. ശരിക്കും 23 പേര് മരിച്ച ആ താനൂർ ബോട്ട് ദുരന്തത്തിൻ്റെ ആ ഒരു ആഘാതത്തിൽ നിന്ന് മുക്തമാകുന്നതിന് മുൻപാണ് ഇന്നിപ്പോൾ നമ്മുടെ നാടിനെ മുഴുവൻ നടുക്കിയ ഈ ഡോക്ടറുടെ മരണം സംഭവിച്ചിരിക്കുന്നത്. ഡോക്ടർ എന്ന് പറയുമ്പോൾ ഹൗസ് സർജൻ, ആ 23 വയസ്സുള്ള ഒരു പെൺകുട്ടിയാണ്. അപ്പോൾ ആ പെൺകുട്ടി അതിൻ്റെ ഡ്യൂട്ടിയുടെ ഭാഗമായിട്ട്, അതായത് അസീസിയ മെഡിക്കൽ കോളേജിൽ വിദ്യാർത്ഥിയാണ്, അവസാന വർഷ വിദ്യാർത്ഥിയാണ്. അത് കഴിഞ്ഞിട്ട് ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവർക്ക് ഈ റൂറൽ സർവീസിൻ്റെ ഭാഗമായിട്ട് മറ്റ് ഹോസ്പിറ്റലുകളിൽ പോകേണ്ടി വരും. 2 മാസം. അതെ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പെൺകുട്ടി കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ എത്തുന്നത്. ഇന്ന് വെളുപ്പിന്, അതായത് ഇന്ന് ബുധനാണല്ലോ, ബുധനാഴ്ച വെളുപ്പിനാണ് ഈ വയലൻ്റായ ഒരു പേഷ്യൻറ്റുമായിട്ട് പോലീസുകാർ അവിടെ വരുന്നതും ഈ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുന്നതും. വളരെ ദൗർഭാഗ്യകരമായ ഒരു സംഭവം. എനിക്ക് തോന്നുന്നത് ഇന്നിപ്പോൾ ഹൈക്കോടതിയുടെ പരാമർശം എന്ന് പറയാൻ ഇന്ത്യയിൽ തന്നെ ആദ്യമാണ് ഇത്തരം ഒരു സംഭവം എന്നാണ് പറയപ്പെടുന്നത്. ഒരു ഡോക്ടറെ ഡ്യൂട്ടിക്കിടയിൽ വെച്ച് ഒരു രോഗിയായിട്ട് വരുന്ന ആൾ ഇതുപോലെ ബ്രൂട്ടലായിട്ട് കുത്തി കൊലപ്പെടുത്തുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ സംഭവമാണ്. അപ്പോൾ കേരളം അതിലും ഇപ്പോൾ മുന്നിലെത്തിയിരിക്കുന്നു എന്ന് പറയുന്നതിൽ അത്ഭുതം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ മുരളി തുമ്മാരുകൂടി എന്ന് പറഞ്ഞ വ്യക്തി അടുത്ത സമയത്ത് 2 പ്രവചനങ്ങളായിരുന്നു നടത്തിയത്. ഒന്ന് ജലദുരന്തം, അത് സംഭവിച്ചു. രണ്ടാമത്തത് ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന ദുരന്തം, അതും സംഭവിച്ചു. ഇതൊക്കെ ഈ മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങൾ ഇങ്ങനെ വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും സർക്കാർ സംവിധാനങ്ങളൊക്കെ സത്യത്തിൽ നോക്കുകുത്തിയായി മാറുകയാണ്. ശരിക്കും ഇതൊരു സർക്കാർ സംവിധാനത്തിൽ നിന്നുണ്ടായ ഒരു വീഴ്ച തന്നെയാണെന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും. ആരെന്തൊക്കെ പറഞ്ഞാലും ഇപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ച ഉണ്ടോ എന്ന് ഇപ്പോൾ പറയുമ്പോൾ പലരും ചിലപ്പോൾ നെറ്റി വിളിച്ചേക്കാം, സർക്കാർ എന്ത് ചെയ്തു ഇതിന് പിന്നിൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സംവിധാനങ്ങളുടെ ഒരു അപര്യാപ്തതയാണ് ഇന്നത്തെ ഈ സംഭവത്തിന് പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അതിലൊട്ടും അതിശയോക്തിയില്ല. കാരണം നമ്മുടെ ആശുപത്രികളിൽ ഡോക്ടർമാർക്കും ആരോഗ്യ പ്രവർത്തകർക്കും വേണ്ടത്ര സംരക്ഷണം കിട്ടുന്നില്ല എന്ന പരാതി വളരെ നാളുകളായിട്ടുണ്ട്. ഇതിനെതിരെ ഡോക്ടർമാരുടെ സംഘടനകൾ IMAയും അതുപോലെ മെഡിക്കൽ ഓഫീസേഴ്സ് അസോസിയേഷനും എല്ലാം കാലങ്ങളായിട്ട് അവർ സമരവും മറ്റ് നടപടികളും എടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് ഇങ്ങനെ ഒരു അത്യന്തം ദാരുണമായ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഈ തലസ്ഥാനത്ത് സെക്രട്ടേറിയറ്റിന് മൂക്കിന് താഴെയാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ്. അവിടെ ഈ കഴിഞ്ഞ വർഷം തന്നെ ഈ വർഷമായിട്ട് അനവധി സംഭവങ്ങളാണ് ആരോഗ്യ പ്രവർത്തകർക്കെതിരെ വന്നു പോയിച്ചത്. അപ്പോൾ അടുത്ത സമയത്ത് ഒരു ഡോക്ടറെ രോഗി ചവിട്ടി പരിക്കേൽപ്പിക്കുകയും ചെയ്ത വനിതാ ഡോക്ടർ. അത് ഡോക്ടർമാരുടെ സംഘടന അധിക ദിവസമായിട്ടില്ല. ഇപ്പൊ എങ്കിൽ പോലും ഒരു പുലർച്ചെയാണ് ഇന്ന് കൊട്ടാരക്കര ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ പുലർച്ചെ ഈ രാത്രി ഡ്യൂട്ടി ചെയ്യുന്ന ആരോഗ്യ പ്രവർത്തകർക്ക് വേണ്ടത്ര മതിയായ സംരക്ഷണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് സർക്കാരിന്റെ ഒരു വീഴ്ച തന്നെയാണ്. സർക്കാരിന്റെ ബാധ്യതയാണ് ഈ ഡോക്ടർമാർക്ക് സംരക്ഷണം കൊടുക്കേണ്ടതെന്ന് പറയുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ ആക്രമണങ്ങൾ ആശുപത്രികൾക്ക് നേരെയും ആരോഗ്യ പ്രവർത്തകർക്ക് നേരെയും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ രോഗികൾക്ക് കൂട്ടിരിക്കാൻ വരുന്നവരുടെയും നാട്ടുകാരുടെയും ഭാഗത്ത് നിന്ന് ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ വ്യാപകമായതോടുകൂടി നമ്മുടെ സർക്കാർ തന്നെ ഇടപെട്ടൊരു പുതിയ സംവിധാനമൊക്കെ ഉണ്ടാക്കി. അതായത് ഡോക്ടറെ അല്ലെങ്കിൽ ഇവരെ ആരോഗ്യ പ്രവർത്തകരെ ആക്രമിക്കുന്ന പ്രതികൾക്ക് ജാമ്യം ലഭിക്കാത്ത വകുപ്പുകളൊക്കെ ചേർത്തൊരു നിയമം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ അവിടെയും പഴുതുകളുണ്ട്. കാരണം ഈ പോലീസ് സ്റ്റേഷൻ ജാമ്യം ലഭിക്കില്ലെന്നാണ് പറയുന്നത്. കോടതി പോയാലും അവർക്ക് ജാമ്യം ലഭിക്കും. അപ്പോൾ അവിടെയും ഇതിന് പഴുതുകൾ ഇട്ട് കൊടുത്തിട്ടുള്ള ഒരു നിയമമാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഇവർക്ക് സംരക്ഷണം കിട്ടുക? ഇങ്ങനെ ഒരു നിയമമുണ്ട്. ഡോക്ടറെ ആക്രമിക്കുന്നവർക്ക് തക്കതായ ശിക്ഷ അപ്പോൾ തന്നെ കിട്ടും എന്നുള്ള രീതിയിലാണ് ഈ ജാമ്യം പോലും ലഭിക്കാത്ത ഒരു വകുപ്പ് ഉണ്ടാക്കി വെച്ചത്. പക്ഷേ അവിടെയും ഇവർ പോയി കോടതിയിൽ നിന്ന് ജാമ്യം നേടി പോകുന്ന ഒരവസ്ഥയാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയ ഇടപെടലുകൾ ധാരാളം ഉണ്ടാവും. ഇപ്പോൾ ഏതൊരു ഹോസ്പിറ്റലിൽ ഇതുപോലുള്ള അക്രമ സംഭവം വന്നാലും അതിന് പിന്നിലല്ല ഈ പ്രതികൾക്ക് പിന്നിൽ ഏതെങ്കിലും ഒരു രാഷ്ട്രീയം, അത് ഒരു പാർട്ടി പ്രത്യേകം നമ്മൾ പറയേണ്ട കാര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അത് നമ്മളാളാണ്, അല്ലെങ്കിൽ
ഡോക്ടറുമായിട്ട് പിന്നെ അത് കോംപ്രമൈസ് ചെയ്ത്. ഇപ്പോൾ ഞാൻ പല ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ പറയുന്നത് ഇത്തരം സംഭവങ്ങൾ വലിയ വലിയ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴെല്ലാം ഇത് കോംപ്രമൈസ് ചെയ്തത് പിന്നീട് എന്ത് സംഭവിക്കും എന്നുള്ളത് അറിയുന്നില്ല. ഇത് ഈ ഇടപെടലുകൾ മൂലം അത് കോംപ്രമൈസ് ചെയ്ത് അങ്ങനെ പോവുകയാണ്. ഈ നിയമങ്ങൾ നിർമ്മിക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയാണ്. 2012 മറ്റോ ഒരു നിയമം ഉണ്ടായി. ഈ നിയമമാണ് ഒരു ഡോക്ടർ എടുക്കുക ഒരു പ്രതിയെ കൊണ്ട് ചെല്ലുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ മാറി നിൽക്കണമെന്നുള്ളത്. അതായത് പോലീസുകാർ ഏതെങ്കിലും തരത്തിൽ ഇവരെ മർദ്ദിച്ചിട്ടുണ്ടെങ്കിൽ അത് പോലീസ് സാന്നിധ്യത്തിൽ ഇവർക്ക് ഡോക്ടറോട് പറയാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നത്. ആ നിയമമാണ് ഇവിടെയും അതൊരു ലൂപ്പ് ഹോളായി കാണുന്നത്. അതോടൊപ്പം തന്നെ അടുത്ത സമയത്ത് ഒരു ഡോക്ടർ ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ഈ പ്രതിയിൽ നിന്നും ഡോക്ടറെ മാറ്റി നിർത്തണമെന്ന് ഉള്ള ഒരു വിധി സംഭവിച്ചു എന്ന് പറയുന്നത്. ആ വിധിയാണ് ഇപ്പോഴും പലരും ചൂണ്ടിക്കാട്ടി ഇതിനെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് ഇപ്പോൾ ഈ കൊട്ടാരക്കരയിൽ നടന്ന സംഭവത്തിൽ രണ്ട് രീതിയിൽ പറയപ്പെടുന്നുണ്ട്. ഇയാൾ പ്രതിയാണെന്നും പറയപ്പെടുന്നുണ്ട്, അതല്ല ഇയാളൊരു പരാതിക്കാരനാണെന്ന്. ഇപ്പോൾ ഇന്ന് ഈ സംഭവം ഉണ്ടായതിന് പിന്നാലെ ADGP MR അജിത് കുമാർ ചാനലുകളോട് സംസാരിക്കുന്നത് ഞാൻ കേട്ടതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഇയാളൊരു പരാതിക്കാരനാണ്, അതുകൊണ്ടാണ് ഈ ഹാൻഡ് കഫ് ഇടാതെ കൊണ്ടുവന്നു എന്നൊക്കെ പറയുന്നത്. അതുപോലെ പോലീസ് വേണ്ട രീതിയിൽ പ്രൊട്ടക്ഷൻ കൊടുക്കാതെ കൊണ്ടുവന്നത് എന്നൊക്കെയാണ് ഈ അജിത് കുമാർ പറയുന്നത് കേട്ടത്. അപ്പോൾ അതെന്തായാലും ഇയാൾ അവിടെ വീട്ടിൽ ബഹളം ഉണ്ടാക്കി, അവിടെ എന്തോ അക്രമം നടന്നു, ഇയാൾ തന്നെ പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു എന്നാണ് അജിത് കുമാർ പറയുന്നത്. അതിനകത്ത് എത്രത്തോളം വാസ്തവം ഉണ്ടെന്നുള്ളത് അറിയത്തില്ല. പക്ഷെ നാട്ടുകാർ മറ്റൊരു രീതിയിലാണ് പറയുന്നത്, അല്ലേ? അതെ, നാട്ടുകാർ പറയുന്നത് 42 വയസ്സുള്ള ഇയാൾ ആരോഗ്യത്തിനുള്ള ഘാതകനാണ്, ഈ പക്ക വയലന്റ് ആവുന്ന ഒരു വ്യക്തിയാണ്, ഇയാളെ പിടിച്ചാൽ കിട്ടാത്ത ഒരു അവസ്ഥയില് മയക്കുമരുന്നിന്റെ അടിമയാണ്. അപ്പൊ അത് നമ്മുടെ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയുടെ ഒരു പ്രതീകം കൂടിയാണ് ഇയാൾ. അതൊരു അധ്യാപകനാണ്. അധ്യാപകൻ ലഹരിക്ക് അടിമയായി സസ്പെൻഷനിലാണ്. ഈ സസ്പെൻഷനിലായി അധ്യാപകനെതിരെ വീണ്ടും നടപടിയെടുത്തു എന്ന് പറയുന്നത് എന്തുവാ? അതെ, അത് ഒരു വിരോധമാണെന്ന് കേട്ടു. ഇന്നിപ്പോ വാർത്ത വന്നിരിക്കുന്നു ഇയാൾക്കെതിരെ വിദ്യാഭ്യാസ വകുപ്പ് സസ്പെൻഷൻ നടപടി എടുത്തു. അത് എന്ത് നടപടിയാണെന്നുള്ളത് അറിയത്തില്ല. അതോടൊപ്പം ഇന്ന് പാരിപ്പള്ളി മെഡിക്കൽ കോളേജിലായിരുന്ന ഈ പ്രതിയെ ഈ ചികിത്സിക്കത്തില്ലെന്ന് ഡോക്ടർമാർ പറയുകയും പ്രതിഷേധത്തെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സെല്ലിലേക്ക് മാറ്റിയിരിക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരം പ്രതികൾ നാളെ ഏതെങ്കിലും ലൂപ്പ് ഹോളിലൂടെ അല്ല, ഇത് ലൂപ്പ് ഹോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിപ്പോൾ കേസ് കോടതിയിൽ വരുമ്പോൾ സംഭവിക്കാൻ പോകുന്നത് ഇയാള് ലഹരിക്ക് അടിമയായിരുന്നു, അല്ലെന്നുണ്ടെങ്കിൽ മാനസിക രോഗിയായിരുന്നു. ഇതൊക്കെ ഓരോ ലൂപ്പ് ഹോളിനുള്ള സാധ്യതകളാണ് ഭാവിയിൽ ഉണ്ടാവാൻ സാധ്യതയുള്ളത്. ഇയാൾക്ക് എന്ത് ശിക്ഷയാണ് ഇനി കിട്ടാൻ പോകുന്നത്? നാളെ കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ ഇത് ആരെങ്കിലും ശ്രദ്ധിക്കാൻ പോകുന്നുണ്ടോ? ഇപ്പോൾ ആ കുട്ടിയുടെ വീട്ടുകാർക്ക് നഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ അവർക്ക് എന്നേക്കുമായി അവരുടെ ഏറ്റവും വലിയ പ്രതീക്ഷ ആകെ ഒരു കുട്ടി മകൾ, അത് 5-5.5 വർഷത്തോളം MBBSന് ആത്മാർത്ഥമായി പഠിച്ച് പരീക്ഷ എഴുതി നീറ്റ് പരീക്ഷ പാസ്സായി വന്ന് MBBSന് അഡ്മിഷൻ കിട്ടി പഠിച്ച് അവസാനം ഡോക്ടർ ആവുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് അവർക്ക് എന്നേക്കുമായി ഈ ഒരു തീരാ ദുഃഖം ഉണ്ടായിരിക്കുന്നത്. അവരുടെ ഈ ദുഃഖത്തിന് ആര് എങ്ങനെ സമാധാനം പറയും? ഏകമകളാണ്. അതെ, ഏകമകൾ. അതിനിടയ്ക്ക് മന്ത്രി പറഞ്ഞത് ഈ യുവ ഡോക്ടർക്ക് ഇത് അഭിമുഖീകരിക്കാൻ പറ്റിയ പരിചയം ഉണ്ടായിരുന്നില്ല എന്ന് പറയാം. പക്ഷേ അവർ പറയുന്നത് എനിക്ക് തോന്നുന്നത് ഈ ഡോക്ടർ എന്നുള്ള നിലയിൽ സാധാരണ ഡോക്ടർമാരായി കഴിയുമ്പോൾ അവർക്ക് കുറേ നാൾ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കിട്ടും. ഇപ്പോൾ ഇവർക്ക് ഹൗസ് സർജൻ എന്നുള്ള നിലയിൽ ഒരു പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് കുറവായിരുന്നു എന്നാണോ അർത്ഥമാക്കിയത്? അതോ ഇനി അവരെന്തെങ്കിലും കായികമായിട്ട് നേരിടേണ്ടതുണ്ടോ എന്ന രീതിയിലാണോ പറഞ്ഞെന്നുള്ളത് വ്യക്തമാകുന്നില്ല. അതിനിപ്പോൾ പല രീതിയിൽ അതിന്റെ വ്യാഖ്യാനങ്ങൾ വന്നിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വളരെ ട്രോളായിട്ട് മാറിയിട്ടുണ്ട്. അതെ, അത് ഈ ഇന്നിപ്പോ സമരമാണല്ലോ, ഡോക്ടർമാരെല്ലാം 24 മണിക്കൂർ സമരത്തിലാണ്. അപ്പൊ അതില് ഈ സമരം ചെയ്യുന്ന വനിതാ ഡോക്ടർമാർ പലരും വളരെ രോഷത്തോടു കൂടി തന്നെ ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ ഇനി 5 വർഷം MBBS പഠിച്ചിട്ട് അത് കഴിഞ്ഞ് ഞങ്ങൾ കളരിയും കരാട്ടയും അതുപോലുള്ള മാർഷൽ ആർട്സും എല്ലാം വീണ്ടും കൂടെ പഠിക്കേണ്ട ഉണ്ടോ എന്നാണ് മന്ത്രി പറയുന്നത് എന്നാണ് അവർ വളരെ രോഷത്തോടു കൂടി ചോദിക്കുന്നത്. ഈ സർക്കാർ ലഹരി നിർമ്മാർജ്ജനത്തിന് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ചെലവഴിക്കുന്നത്. കോടിക്കണക്കിന് രൂപ ചെലവിട്ട് ക്യാമ്പയിനുകൾ വരെ നടത്തിയിരുന്നു. പക്ഷേ ഈ നമ്മളെ ഈ ഡോക്ടർമാർ, ആരോഗ്യ പ്രവർത്തകർ നേരിടുന്ന അതിക്രമങ്ങളുടെ ഒരു ലിസ്റ്റ് പരിശോധിച്ചാൽ ഈ പ്രതികളായിട്ടുള്ള ഒരു അക്രമികളായിട്ടുള്ളവർ കൂടുതലും ലഹരിക്ക് അടിമകളാണ്. അപ്പൊ ലഹരിക്ക് അടിമകളായിട്ടുള്ളവരുടെ ഈ ക്രിമിനൽ പ്രവർത്തനങ്ങളാണ് ഇത്തരം പ്രവൃത്തികൾക്ക് കാരണം. അപ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങളുടെ ഒരു പോരെങ്കിൽ ഒരു രാത്രിയിൽ ഒരു ആതുരാലയത്തിൽ ഒരു പരിശോധനയ്ക്ക് ഒരു ടീമുള്ളപ്പോൾ പുറത്തുനിന്ന് ഏത് തരത്തിലുള്ള ലഹരിക്ക് അടിമകളായിട്ടുള്ള ഒരുപാട് പേര് വരാം. അല്ല, ആശുപത്രിയിൽ ഈ കാഷ്വാലിറ്റിയിൽ വരുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല തരത്തിലുള്ള ആൾക്കാരാണ്. പക്ഷെ മദ്യപിച്ച് വരുന്നവർ കാണും,
അത് പല രീതിയിലുള്ള ആൾക്കാർ വരും, ഇതുപോലുള്ള ലഹരിക്ക് അടിമകളായിട്ടുള്ളവർ കാണും. അപ്പോൾ അവരെല്ലാം ഫേസ് ചെയ്യാൻ വേണ്ടി അവിടെ ഒരു നല്ലൊരു സെക്യൂരിറ്റി സംവിധാനം, ഈ ഡോക്ടർമാർക്ക് സപ്പോർട്ട് കൊടുക്കാൻ വേണ്ടി ഒരു സെക്യൂരിറ്റി സംവിധാനവും ഒക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ എന്തുകൊണ്ടോ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രി അവിടെ ഒരു പോലീസ് 8 പോസ്റ്റ് ഉണ്ടെന്നും പറയുന്നു. ഈ കൊണ്ടുവന്ന പ്രതികളുടെ കൂടെ പോലീസുകാരും ഉണ്ടായിരുന്നു. അവർക്കൊന്നും ഇതിനകത്ത് ഒരു എന്താ പറയുന്നത്, ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പോലീസുകാർക്ക് മർദ്ദനമേറ്റു. പോലീസുകാരെ മർദ്ദനമേറ്റപ്പോൾ പേടിച്ചു. അപ്പോൾ ഈ രോഗിയും ഈ പ്രതിയും ഡോക്ടർമാരും ഒരു മുറിയിലായിരുന്നു. ഈ യുവ ഡോക്ടറെ പുറത്തു കയറിയിരുന്നാണ് ആ പെൺകുട്ടിയെ മറച്ചിട്ടിട്ട് പുറത്ത് കയറിയിരുന്നിട്ട് കത്രിക കൊണ്ട് വളരെ ബ്രൂട്ടലായിട്ട് കുത്തി കൊല്ലുകയായിരുന്നതാണ്. പലതവണ ആഞ്ഞു കുത്തിയെന്നാണ് പറയുന്നത്. പോലീസുകാരെ തോക്കുണ്ടായിരുന്നു. അതെന്തുകൊണ്ട് ഈ തോക്കെടുത്ത് ഉപയോഗിച്ചുകൂടാ എന്ന് ഇന്നിപ്പോൾ കോടതി തന്നെ ചോദിച്ചിട്ടുണ്ട്. കോടതി ഇപ്പോൾ ശക്തമായ ഒരു നിലപാടിലേക്കാണ് ഇന്ന് സ്വയം കേസെടുത്ത കോടതി, ഹൈക്കോടതി ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള കോടതി പറഞ്ഞു, അവധിക്കാല കോടതി വളരെ പെട്ടെന്ന് അവർ സ്വമേധയാ കേസെടുക്കുകയാണ്. അവരിന്ന് ചോദിച്ചിരിക്കുകയാണ്, എന്തിനാണ് ഇങ്ങനെ ഈ ആരോഗ്യ വകുപ്പ് അല്ലെങ്കിൽ ഈ സർക്കാർ എന്തിനാണ് ഇങ്ങനെ ഈ ആശുപത്രികളൊക്കെ അടച്ചുപൂട്ടി കൂടെ ഇങ്ങനെയാണെങ്കിൽ എന്നാണ് കോടതി വളരെ ശക്തമായ ഭാഷയിൽ ചോദിച്ചിരിക്കുന്നത്. അല്ല, ആയുധങ്ങളുമായി വരുന്ന ആക്രമികളുടെ നേരെ ഒരു ലാത്തിയോ ഒരു കാക്കി യൂണിഫോം ഇട്ട് കണ്ട അക്രമി പേടിച്ചോടും. വിശേഷിച്ചും ലഹരിക്കടിമയായി വയലന്റായ ഒരു വ്യക്തി ആക്രമണം നടത്തുമ്പോൾ അവിടെ കാക്കി യൂണിഫോമിനോ ഒരു ലാത്തിക്കോ എന്തെങ്കിലും പ്രസക്തിയോ? അപ്പൊ ഇതാണ് ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ സുരക്ഷ ശക്തമാക്കണം. അത് സർക്കാരിന്റെ ഒരു പോരായ്മ. തുടർ സർക്കാർ, ഈ സർക്കാർ സംവിധാനങ്ങൾ എന്ന് പറയുമ്പം ഈ വർഷങ്ങളായി തുടരുന്ന ഒരു പ്രക്രിയയാണ്. അതിപ്പം നിലവിൽ പിണറായി വിജയൻ സർക്കാർ തുടർ ഭരണം നടത്തുന്നു. അപ്പൊ ഇരിക്കുന്ന സർക്കാരിനെയാണ് ആൾക്കാർ ആ സംവിധാനത്തോടാണ്, ഏതായാലും നിലവിലുള്ള സംവിധാനമാണോ അതിനായിരിക്കും ആൾക്കാർ കുറ്റം പറയുന്നത്. അത് സ്വാഭാവികമാണ്. ഞാൻ പല ഡോക്ടർമാരുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്ന ഒരു കാര്യം, ഈ ഹോസ്പിറ്റലുകളിൽ ഈ രോഗികളും അല്ലെങ്കിൽ കൂട്ടിരിപ്പുകാരും അല്ലെങ്കിൽ പുറത്തുള്ള ആൾക്കാരും ഈ ആരോഗ്യ പ്രവർത്തകരുമായിട്ടുള്ള സംഘർഷത്തിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത്, അതിന് ഉത്തരവാദികൾ ഈ സർക്കാർ മാത്രമാണെന്നാണ് ഈ ഡോക്ടർമാർ പറയുന്നത്. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വരുമ്പോൾ അവിടെ ആവശ്യത്തിന് സ്റ്റാഫില്ല, ഡോക്ടറില്ല, അപ്പോഴാണ് അവിടെ ഉടക്ക് വരുന്നത്. ഈ വരുന്നവർ ഈ പരിമിതമായ സ്റ്റാഫ് ഉള്ളപ്പോൾ അവിടെ വേണ്ട രീതിയിൽ ഈ ഒരു പേഷ്യൻ്റ് വന്നാൽ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ വേണ്ടത്ര രീതിയിലുള്ള സംവിധാനങ്ങളില്ല. ഇപ്പോൾ ഒരു ഹോസ്പിറ്റലിൽ വന്നു കഴിഞ്ഞാൽ, കാഷ്വാലിറ്റി വന്നു കഴിഞ്ഞാൽ അവിടെ ആവശ്യത്തിന് ഉപകരണങ്ങളോ സംവിധാനങ്ങളോ ഒന്നും ഇല്ലാതെ വരുമ്പോൾ ഇതിൻ്റെ പഴി കേൾക്കേണ്ടി വരുന്ന ആരാണ്? ഡോക്ടർമാരാണ്. ഈ സംവിധാനം ഒരുക്കേണ്ടവരാണ് സർക്കാരാണ്. അപ്പോൾ ആരാണ് അവിടെ വീഴ്ച വരുന്നത്? അപ്പൊ അതാണ് ഡോക്ടർമാർ പറയുന്നത്. ഈ സംവിധാനം ശരിക്കും ഈ ഡോക്ടർമാരെ ആണ് ഈ വരുന്നവർ പഴിക്കുന്നത്, അവരെയാണ് ആക്രമിക്കുന്നത്. ഇതിന്റെ പ്രധാന ഉത്തരവാദി എന്ന് പറയുന്നത് ഈ വേണ്ട ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കേണ്ട സർക്കാർ തന്നെയാണ്. അതേ കാലങ്ങളായി നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. കേരളത്തിൻ്റെ ജീവിത രീതിയും ലൈഫ് സ്റ്റൈലൊക്കെ എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചാണ് നമ്മുടെ ആരോഗ്യ നയവും രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഒരു തുടർ പ്രക്രിയയാണ് കേരളത്തിലെ ആരോഗ്യരംഗത്തിൻ്റെ പുരോഗതി. അപ്പോൾ ആ കേരളത്തിൻ്റെ ആരോഗ്യരംഗത്തിൻ്റെ പുരോഗതി ഒരു തിടമ്പേറ്റിക്കൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു സംവിധാനമാണ് ഉള്ളത്. അതെ, ഈ ആരോഗ്യ സംവിധാനം ഏറ്റവും മികച്ചത് എന്നിങ്ങനെ പറഞ്ഞ് കേരളം എല്ലാത്തിലും നമ്പർ 1 എന്ന് പറയുന്നത് പോലെ ആരോഗ്യ സംവിധാനം ഏറ്റവും മികച്ചത് എന്നിങ്ങനെ പറഞ്ഞു പക്ഷേ പല ഹോസ്പിറ്റലുകളിലും പരിമിതമായ സൗകര്യങ്ങൾ പോലും ഇല്ലെന്നാണ് ഈ ഡോക്ടർമാരുടെ വെളിപ്പെടുത്തലിൽ നിന്ന് മനസ്സിലാവുന്നത്. അതിന്റെ ഫലമായിട്ടാണ് ഇത്തരം സംഘർഷങ്ങൾ പലയിടത്തും സംഭവിക്കുന്നതെന്നും അവർ പറയുന്നുണ്ട്. ഈ അടുത്ത സമയത്ത് പല CHCകളിലും സാമൂഹ്യ കേന്ദ്രങ്ങളിലും 6 മണി വരെ ഡോക്ടർമാരെ സേവനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷം കരാർ ഡോക്ടർമാർ. പക്ഷേ ഉദ്ഘാടനം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേന് പലയിടത്തും അത് നിന്നു പോകുന്നു. അല്ല, അത് ആവശ്യത്തിന് സ്റ്റാഫ് കൊടുക്കുക. ഒരു ഡോക്ടർക്ക് ഇപ്പോൾ 24 മണിക്കൂറും വർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആവശ്യത്തിന് ഷിഫ്റ്റ് അനുസരിച്ച് സ്റ്റാഫിനെ കൊടുക്കണം. ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലും ഈ ഡയാലിസിസിന്റെ സംവിധാനങ്ങളുണ്ട്. ഡയാലിസിസ് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറുടെ അടുത്ത് പറഞ്ഞത് ഏതോ ഒരു ഹോസ്പിറ്റൽ, അതൊരു വലിയൊരു ഹോസ്പിറ്റലാണ്. അവിടെ ഈ ഒരു ദിവസം 100-500 പേർക്ക് അവിടെ ഡയാലിസിസ് ചെയ്യാൻ കഴിയും. പക്ഷേ 2000-ലേറെ പേര് അവിടെ വെയിറ്റിങ്ങിലാണ്. ഈ വെയിറ്റിങ്ങിൽ വരാൻ കാരണം എന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് ഈ ഡയാലിസിസ് കൊടുക്കാനുള്ള സംവിധാനവും സ്റ്റാഫും ഇല്ലാത്തതാണ്. അപ്പോൾ അതാരുടെ കുഴപ്പമാണ്. അപ്പോൾ അവിടെ ഡയാലിസിസ് ചെയ്യാൻ ഈ താമസം വരുമ്പോൾ അവിടുത്തെ സ്റ്റാഫിന്റെ നേരെ ആയിരിക്കും ഈ രോഗികളുടെ ശകാരം വരുന്നത്. അതെ, അപ്പോൾ അതാണ് അതിൻ്റെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്. അത് നമ്മുടെ ആരോഗ്യ സംവിധാനം ഏറ്റവും സുപ്രധാനമായ ഒരു വകുപ്പാണ് ആരോഗ്യ വകുപ്പ്.
ഈ ജനങ്ങളുടെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു വകുപ്പാണ് ആരോഗ്യവകുപ്പ്. അപ്പോൾ ആരോഗ്യവകുപ്പിൽ ചെറുതായിട്ട് ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും ഏറ്റവും കൂടുതൽ അത് പർവ്വതീകരിക്കപ്പെടും. കാരണം സാധാരണക്കാരന് ഏറ്റവും കൂടുതൽ ബന്ധപ്പെടുന്ന ഒരു വകുപ്പാണ്. അപ്പോൾ ആരോഗ്യവകുപ്പ് ഇങ്ങനെ പോയാൽ മതിയോ കേരളത്തിലെ? ഇന്നിപ്പോൾ ആരോഗ്യവകുപ്പിനെതിരെ ശക്തമായ വിമർശനമാണ് ഹൈക്കോടതി ഉന്നയിച്ചിരിക്കുന്നത്. ഹൈക്കോടതി ഇന്ന് ഒരു പ്രത്യേക ഉത്തരവ് വൈകുന്നേരം ഇറക്കിയിട്ട് പറയുന്നുണ്ട്, ഈ കൊട്ടാരക്കര താലൂക്ക് ആശുപത്രിയിൽ നടന്ന സംഭവങ്ങളുടെ CCTV ദൃശ്യങ്ങൾ അടുത്ത ദിവസം പോലീസ് ചീഫ് നേരിട്ട് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവിടെ ഒരു ചോദ്യം ഉയരുന്നുണ്ട്, ഇവിടുത്തെ CCTV വർക്കിംഗ് ആണോ എന്നൊരു പ്രശ്നമുണ്ട്. മിക്കവാറും എൻ്റെ ഒരു അസംഷൻ എന്ന് പറയുന്നത് അവിടുത്തെ CCTVകൾ മിക്കവാറും അവിടെ വർക്ക് ചെയ്തിരുന്നില്ല എന്നാവും. അങ്ങനെ അവരുള്ള ഒരു സാധ്യത വരുന്നത്. വർക്ക് ചെയ്തിരുന്നുവെങ്കിൽ കൊള്ളാൻ, വളരെ നല്ല കാര്യം. ഈ എൻ്റെ അടുത്ത് വേറൊരു കൊല്ലത്തെ ഒരു ഡോക്ടർ പറഞ്ഞത്, ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയും വിക്ടോറിയ ഹോസ്പിറ്റലും, ജില്ലയിലെ പ്രധാനപ്പെട്ട ജില്ലാ ആശുപത്രി, ഈ 2 സ്ഥലങ്ങളിലും 2 ഹോസ്പിറ്റലുകളിലും കാഷ്വാലിറ്റിയിലെ ക്യാമറകൾ മാസങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നില്ലെന്നാണ് പറയുന്നത്. ഇവിടെ ആയിരുന്നു ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നെങ്കിൽ ഈ CCTV ദൃശ്യത്തിന് എന്ത് ചെയ്യുമായിരുന്നു? അത് മാത്രമല്ല, ഈ ആരോഗ്യവകുപ്പ് നേരത്തെ പറഞ്ഞതുപോലെ ഏറ്റവും സുപ്രധാനമായ ഒരു വകുപ്പ്. ഈ അടുത്ത കാലത്ത് ഒരു 3 പതിറ്റാണ്ടത്തെ ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ 2 മന്ത്രിമാരാണ് ആരോഗ്യരംഗത്ത് ശോഭിച്ചത്. ഒന്ന് 95-96 കാലത്ത് ആന്റണി മന്ത്രിസഭയിൽ ആരോഗ്യമന്ത്രിയായിരുന്ന BM സുധീരൻ. അതായത് അന്ന് 3 നേരം ആശുപത്രി ക്ലീനാക്കുകയും ഈ കൈക്കൂലി അധികാരമല്ല ഔദാര്യമാക്കി മാറ്റുകയും ചെയ്തു. ഒരു വർഷം അദ്ദേഹത്തിന് ഭരിക്കാൻ കഴിഞ്ഞുള്ളൂ. അതിനുശേഷം പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ശൈലജ ടീച്ചർ ആരോഗ്യമന്ത്രി. അല്ല, അതിനു മുൻപ് വക്കം പുരുഷോത്തമൻ കുറെ കാലം വരുന്നു മുമ്പ്. അദ്ദേഹവും വളരെ നന്നായിട്ട് ഈ ആരോഗ്യ വകുപ്പിനെ നോക്കിയ ഒരു മന്ത്രിയാണ്. ഞാൻ ഈ അടുത്ത കാലത്ത് അദ്ദേഹമായിട്ട് എനിക്ക് സംസാരിക്കാനിടയപ്പോൾ അദ്ദേഹം തന്നെ പ്രത്യേകം പറഞ്ഞതാണ്, വളരെ പങ്ക്ച്വലായിരിക്കും. ഒരു ഹോസ്പിറ്റലിൽ വിസിറ്റിന് ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ ആ സ്റ്റാഫ്, ഡോക്ടർമാർ മുതൽ സൂപ്രണ്ട് മുതൽ എല്ലാവരും ഭയന്ന് പറിച്ചാണ് നിൽക്കുന്നത്. കാര്യം പുള്ളി അവിടുത്തെ ടോയ്ലറ്റിൽ വരെ പോയി നോക്കും. എന്തെങ്കിലും അപാകതകൾ കണ്ടു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട ആളിന് ഉടൻ സസ്പെൻഷനാണ്. അപ്പോൾ അങ്ങനെ ഒരു ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് ആശുപത്രികളെല്ലാം വളരെ പെർഫെക്റ്റ് ആയിരുന്നു, നല്ല രീതിയിൽ വളരെ നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്നു. അപ്പോൾ അദ്ദേഹം തന്നെ ഇത് പറഞ്ഞതാണ് എൻ്റെ അടുത്ത്. അതെ, ശൈലജ ടീച്ചർ ആയിരുന്നു എങ്കിൽ ഇങ്ങനെ ഒരു സംവിധാനം കുത്തഴിഞ്ഞ നിലയിലേക്ക് ആരോഗ്യവകുപ്പ് മാറില്ല എന്ന് ചിന്തിക്കുന്നവരുണ്ട്, വലിയൊരു ഭാഗമുണ്ട്. ചിന്തിക്കുന്നവരുണ്ടാവും, ശരിയാണ്. അങ്ങനെ ചിന്തിക്കുന്ന ഒരു വ്യക്തികളെ കേന്ദ്രീകരിച്ചിട്ട് നമുക്ക് കാര്യമില്ല. അല്ല, ഭരണാധികാരി എന്ന് പറയുമ്പോൾ ഭരണാധികാരിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും, നല്ല രീതിയിൽ വകുപ്പിനെ കൊണ്ടുപോകാൻ കഴിയും, അതൊക്കെ സംഭവിച്ചു. പക്ഷെ ആ സിസ്റ്റത്തിന്റെ ഒരു തകരാറാണ് ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സംഭവിച്ചിരിക്കുന്നത്. ആക്കേണ്ടത് ഭരണാധികാരികളുടെ, തീർച്ചയായിട്ടും ഭരണാധികാരികളുടെ ചുമതല തന്നെയാണ്. അപ്പോ ആരോഗ്യ വകുപ്പിന് എപ്പോഴും ഒരു എഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു മന്ത്രി വേണം, ഭരണാധികാരി വേണം. അത് അതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് കൊട്ടാരക്കര സംഭവം ചൂണ്ടിക്കാണിക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ താനൂർ വിഷയമായിരുന്നു നേരത്തെ ചർച്ച ചെയ്യാൻ വെച്ചിരുന്നത്. പക്ഷെ താനൂരിലും പോലും ഈ ചോദിച്ചു വാങ്ങിയ ഒരു ദുരന്തമാണ്. അതോടെ ഈ സംവിധാനങ്ങളിലെ വീഴ്ചയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അവിടെ ഇപ്പോ ഈ പ്രതിയെ മാത്രം ഇന്നലെ ബനിയനൊക്കെ ഇട്ട് സമൂഹത്തിന്റെ മുന്നിൽ ചാനലുകളുടെ മുന്നിൽ പ്രദർശിപ്പിച്ചു. പ്രതി മാത്രമായി പ്രതിയുടെ ബന്ധുക്കളെയൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ശ്രമം നടക്കുന്നു. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇവിടെ ദുരന്തം സംഭവിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയപ്പോൾ ഒരു ബഹുമാന്യനായ മന്ത്രി അയാൾ അധിക്ഷേപിച്ചു വിട്ടു. അത് സോഷ്യൽ മീഡിയയിൽ കറങ്ങാണ്. അപ്പൊ അതും ഈ ദുരന്തങ്ങള് സർക്കാർ ചോദിച്ചു വാങ്ങുന്നതാണ്. അപ്പോൾ ഈ പ്രധാനമായിട്ട് നമുക്ക് പല ഈ ആരോഗ്യ വകുപ്പിനെ കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഈ ഹോസ്പിറ്റലുകളിലെല്ലാം ഇത്തരം സംഭവങ്ങൾ നടക്കുമ്പോൾ അതിലെല്ലാം ഈ അനാവശ്യമായ രാഷ്ട്രീയ ഇടപെടലുകൾ എന്ന് പറയുന്നത് വളരെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ പല ഹോസ്പിറ്റലുകളിലെ ഹോസ്പിറ്റൽ ഡെവലപ്മെൻറ്റ് കമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ ഈ കമ്മിറ്റികൾ പ്രവർത്തിക്കുന്ന ഹോസ്പിറ്റലുകളുണ്ട്. ഇപ്പോൾ കൊല്ലം ജില്ലാ ആശുപത്രിയിലെ ക്യാമറയുടെ കാര്യം പറഞ്ഞതുപോലെ തന്നെ മറ്റൊരു കാര്യം അറിയാൻ കഴിഞ്ഞത്, അവിടുത്തെ ഹൗസ് സർജന്മാർക്ക് അവരിൽ നിന്ന് 10,000 രൂപ വെച്ച് മാസം അങ്ങോട്ട് ഈടാക്കുന്നു. സാധാരണ അവർക്ക് സ്റ്റൈപ്പൻഡ് കൊടുക്കേണ്ടതാണ് ഹൗസ് സർജന്മാർക്ക്. അതുപോലെ അവരുടെ കാർ പാർക്ക് ചെയ്യുന്നതിന് ഹൗസ് സർജന്മാരിൽ നിന്ന് പ്രത്യേക ഫീസ് ഈടാക്കി. കൊല്ലം ജില്ലാ ആശുപത്രിയിൽ നടക്കുന്ന സംഭവമാണ്. അവിടുത്തെ എനിക്ക് പരിചയമുള്ള ചില ഡോക്ടർമാർ നൽകുന്ന സൂചനയാണിത്. 10,000 രൂപ ഈ ഹൗസ് സർജന്മാരിൽ നിന്ന് മാസം 10,000 രൂപ വെച്ച് അങ്ങോട്ട് കൊടുക്കണം.
അത് ജില്ലാ ആശുപത്രിയുടെ സംബന്ധിച്ച് കോവിഡ് കാലത്ത് ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിട്ടു. അതിനുശേഷം കോവിഡിന്റെ ആ പീക്ക് ടൈം കഴിഞ്ഞിട്ട് പോലും ഓപ്പറേഷൻ തിയേറ്റർ തുറന്നില്ല. കാരണം ഇവിടെ വരുന്ന രോഗികളെ ചില കൊല്ലത്തെ ചില പ്രമുഖമായ ഹോസ്പിറ്റലുകളിലേക്ക് പറഞ്ഞയക്കുന്ന ഒരു കോക്കസും പ്രവർത്തിച്ചിരുന്നു. ഈ കഴിഞ്ഞ വർഷം തന്നെ ഒരു ഏപ്രിൽ എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, പുള്ളി അറ്റാക്കുമായിട്ട് ഹോസ്പിറ്റലിൽ വന്നപ്പം കാഷ്വാലിറ്റി വന്നപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറയാണ് ഏതിന് അറ്റാക്കാണ്, ഏതെങ്കിലും ഗുളിക കൊടുത്ത് പറഞ്ഞു വിടാൻ പറ്റും, ഞങ്ങൾക്കൊന്നും പറ്റില്ല, നിങ്ങൾ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോകാൻ. അവർ പിന്നെ വേറെ പ്രമുഖമായ ഒരു ഹോസ്പിറ്റലിൽ ചെന്ന് അയാൾ ഭേദമായി. അപ്പോൾ ഈ സർക്കാർ സംവിധാനങ്ങളുടെ പോരായ്മ, നമ്മൾ സർക്കാരിൻ്റെ ചില നടപടികളെ കുറ്റം പറയുമ്പോൾ പോലും ഈ സർക്കാർ സംവിധാനങ്ങളെ പിന്നോട്ട് വലിക്കുന്ന ചില ജീവനക്കാരുമുണ്ട്. ജീവനക്കാർ രാഷ്ട്രീയ മേലാളന്മാരുമുണ്ട്. രാഷ്ട്രീയ പിൻബലം കൊണ്ടാവണം തീർച്ചയായിട്ടും അത്തരം ജീവനക്കാർ ഇങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നത്. രാഷ്ട്രീയ പിൻബലം ഇല്ലാതെ ഒരിക്കലും ജീവനക്കാർക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയില്ല. അതിപ്പോ ഏത് രാഷ്ട്രീയ പാർട്ടി എന്നുള്ളത് നമുക്ക് വിഷയമല്ല. ഇപ്പൊ ഭരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭരണകക്ഷിയിൽപ്പെട്ട രാഷ്ട്രീയ കക്ഷികളായിരിക്കണമല്ലോ അവരുടെ. അല്ല, അത് തുടർ പ്രക്രിയയാണ്. LDF ആണെങ്കിൽ നാളെ UDF വരും. അതിനൊരു മാറ്റമൊന്നുമില്ല. ഈ സംവിധാനങ്ങൾക്കൊട്ടും മാറുന്നില്ല. ഇപ്പൊ ദുരന്തങ്ങൾ, താനൂർ ദുരന്തം വന്നു. മുമ്പ് ആന്റണിയുടെ കാലത്ത് കുമരകം, പിന്നെ വൈപ്പിൻ ഓരോരോ സർക്കാരുകളുടെ കാലത്ത്, BSന്റെ കാലത്ത് വൈപ്പിൻ ദുരന്തം വന്നു, തട്ടേക്കാട് വന്നു, ദുരന്തം ഉണ്ടായി. അപ്പം ഓരോരോ ദുരന്തങ്ങൾ ഓരോരോ സർക്കാരിന്റെ കാലത്ത് വരുമ്പോഴും നമ്മൾ ഏതെങ്കിലും ഒരു സർക്കാരിനെ കുറ്റം പറയുമ്പോൾ പോലും ഈ സർക്കാർ സംവിധാനങ്ങൾ പഴയപടിയാണ്. ബ്രിട്ടീഷുകാരന്റെ കാലത്തെ നിയമങ്ങൾ എന്നും തുടരുന്നു എന്നതുപോലെ തന്നെ ഈ സർക്കാർ സംവിധാനങ്ങൾ എന്ന് മാറും, എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. നമ്മൾ നിയമം ജനങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. സർക്കാർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതാണ്. ഏത് സർക്കാർ മാറിയാലും നിലനിന്നാലും ഈ ജനങ്ങൾക്ക് വേണ്ടി ആ നിയമങ്ങൾ പൊളിച്ചെഴുതണം. വെറും സാങ്കേതികപരമായ നൂലാമാലകളുടെ പേരിൽ നിയമത്തിൻ്റെ പിൻബലത്തിൽ ഇങ്ങനെ അതിക്രമങ്ങൾ ആവർത്തിക്കപ്പെടുന്നത് പ്രത്യേകിച്ചും ഒഴിവാക്കപ്പെടേണ്ടതാണ്. പ്രത്യേകിച്ചും ആരോഗ്യ വകുപ്പ് പോലെയുള്ള വകുപ്പുകളിൽ, അതായത് നിത്യേന ആയിരക്കണക്കിന് രോഗികൾ ബന്ധപ്പെടുന്ന ഒരു സംവിധാനമാണ് ആരോഗ്യ രംഗം എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ ക്ഷേമത്തിന് ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞാൽ വളരെ സുപ്രധാന ഒരു വകുപ്പ് തന്നെയാണ്. അവിടെ ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഒരു ഭരണ സംവിധാനം തന്നെ പ്രതിക്കൂട്ടിലാവുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം സംഭവങ്ങൾ ഒരു കാലത്തും ഒരു കാരണവശാലും ഇനി ആവർത്തിക്കാതിരിക്കാൻ ഉള്ള ഒരു ജാഗ്രത നമ്മുടെ ഭരണാധികാരികളിൽ നിന്ന് അത്യാവശ്യമായി ഉണ്ടാകേണ്ടതാണ്. ഉണ്ടായില്ലെങ്കിൽ ഇനിയും ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. താനൂർ കൊട്ടാരക്കര ദുരന്തങ്ങൾ പോലുള്ള സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുതെന്ന് നമ്മൾ അപേക്ഷിക്കുകയാണ്. നന്ദി, നമസ്കാരം.